ഭക്തിയോടെ ജീവിത വഴികൾ അർപ്പിച്ചിടാം. സ്നേഹം നിറഞ്ഞവരെ, കർത്താവിൻ്റെ ബലി അർപ്പിക്കുവാൻ വേണ്ടി ഈ അൾത്താരയ്ക്ക് ചുറ്റും നാം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ഒരു ബസിലിക്കയിൽ, ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഉണ്ണീശോയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ മഹനീയ മുഹൂർത്തത്തിൽ ദൈവാനുഗ്രഹങ്ങൾ യാചിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കൂപ്പുകരങ്ങളോടെ നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഉണ്ണീശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ദൈവാനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. ഉണ്ണീശോയുടെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിലേക്കും നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്കും നമ്മുടെ ജീവിതത്തിൻ്റെ സർവ്വ മേഖലകളിലേക്കും കടന്നു വരട്ടെ. ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് ഈ ഒരു തിരുനാൾ ഒരു പെനുവേൽ അനുഭവം നൽകണമേ. യാബോക്ക് എന്ന് പറയുന്ന കടവിൻ്റെ അടുത്ത് വെച്ച് അപരിചിതനുമായിട്ടൊരു മൽപ്പിടുത്തം നടത്തുന്നുണ്ട്. അവിടെ യാക്കോബിനോട് മൽപ്പിടുത്തത്തിൽ ഏർപ്പെടുന്ന വ്യക്തിയോട് യാക്കോബ് പറയുന്നുണ്ട്, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. സത്യത്തിൽ ആ അപരിചിതൻ ദൈവം തന്നെയാണ്. എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അവിടെ നിന്ന് കടന്നു പോകരുതേ. ദൈവവുമായിട്ട് മുഖാമുഖം കണ്ടുമുട്ടിയ ആ സ്ഥലത്തിന് യാക്കോബ് കൊടുത്ത പേരാണ് പെനുവേൽ. നമുക്കൊരു പെനുവേൽ അനുഭവത്തിന് യാചിച്ചുകൊണ്ട് പരിശുദ്ധവും പരിപാവനവുമായ ഈ ദൈവബലി നമുക്ക് അർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ. സഹോദരരെ, ഈ ദിവരഹസ്യം തക്കതായ ഒരുക്കത്തോടെ കൊണ്ടാടുന്നതിനായി നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ ഞാൻ അപേക്ഷിക്കുന്നു, പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ. അത്യുന്നതങ്ങളിൽ
ദൈവത്തിനു മഹത്വം. ഭൂമിയിൽ സന്മനസ്സുള്ളോർക്ക് ശാന്തിയുമേ. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആരാധിച്ചങ്ങയെ വാഴ്ത്തുന്നു, ദിവ്യമഹിമകൾ പാടുന്നു. ശക്തനാം ദൈവമേ, അങ്ങയെ വാഴ്ത്തുന്നു, ഏകാത്മജാദേവസൂനുവേ, കർത്താവ് യേശു ക്രിസ്തുവേ. ഹംഗാവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ, ലോകത്തിൻ പാപമീ ഹംഗാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണേ. നിത്യമഹിമാവിൻ തേജസ്സിൽ പാവനാത്മാവുതൻ ഐക്യത്തിൽ വാഴുന്ന ക്രിസ്തുവാം യേശുവേ. നമുക്ക് പ്രാർത്ഥിക്കാം. സകല ജനതകളെയും പ്രകാശിപ്പിക്കുന്നവനായ ദൈവമേ, ശാശ്വത സമാധാനത്തിൻ്റെ സന്തോഷം അങ്ങേ ജനത്തിന് നൽകണമേ. ഞങ്ങളുടെ പിതാക്കന്മാരുടെ മാനസങ്ങളിൽ അങ്ങ് വർഷിച്ച അതേ ദീപ്തിപൂരം ഞങ്ങളുടെ ഹൃദയങ്ങളിലും നിറയ്ക്കണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിച്ചു വാഴുന്ന ഞങ്ങളുടെ കർത്താവും അങ്ങയുടെ പുത്രനുമായ യേശുക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ഒന്നാം വായന ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നിന്ന്. അങ്ങനെ ദൈവം തൻ്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു.
ദൈവത്തിൻ്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു, സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു: സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ വചനം. പ്രതിവചന സങ്കീർത്തനം. നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ദൈവത്തിൻ്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും. നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ദൈവത്തിൻ്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും. നിന്റെ ബലികളെ കുറിച്ചു ഞാൻ നിന്നെ ശാസിക്കുന്നില്ല. നിന്റെ ദഹന ബലികൾ നിരന്തരം എൻ്റെ മുൻപിലുണ്ട്. നിന്റെ വീട്ടിൽ നിന്ന് കാളയോ നിന്റെ ആട്ടിൻ പറ്റത്തിൽ നിന്ന് മുട്ടാടിനെയോ ഞാൻ സ്വീകരിക്കുകയില്ല. നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ദൈവത്തിൻ്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും. എന്നാൽ ദുഷ്ടനോട് ദൈവം പറയുന്നു, എൻ്റെ നിയമങ്ങൾ ഉരുവിടാനോ എൻ്റെ ഉടമ്പടിയെ കുറിച്ച് ഉരിയാടാനോ നിനക്കെന്തു കാര്യം? നീ ശിക്ഷണത്തെ വെറുക്കുന്നു, എൻ്റെ വചനത്തെ നീ അവഗണിക്കുന്നു. നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ദൈവത്തിൻ്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും. നീ ഇതെല്ലാം ചെയ്തിട്ടും ഞാൻ മൗനം ദീക്ഷിച്ചു. നിന്നെ പോലെയാണ് ഞാനുമെന്ന് നീ കരുതി. എന്നാൽ ഇപ്പോൾ ഞാൻ നിന്നെ ശാസിക്കുന്നു. നിന്റെ മുൻപിൽ ഞാൻ കുറ്റങ്ങൾ നിരത്തി വയ്ക്കുന്നു. ബലിയായി കൃതജ്ഞത അർപ്പിക്കുന്നവൻ എന്നെ ബഹുമാനിക്കുന്നു. നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ദൈവത്തിൻ്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും. നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ദൈവത്തിൻ്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും. നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ദൈവത്തിൻ്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും. രണ്ടാം വായന വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസ്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന്.
ഇക്കാരണത്താൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പ്രത്യുതങ്ങൾക്കും നാമകാരണമായ പിതാവിൻ്റെ മുൻപിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്മനതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂർണ്ണരാകുവാനും ഇടയാകട്ടെ. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരുവാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. കർത്താവ് നിങ്ങളോട് കൂടെ. ലുക്കായുടെ വിശേഷത്തിൽ നിന്നുള്ള വായന. അക്കാലത്ത് ജനം സ്നാനം കൊണ്ടിരിക്കുന്നത് കണ്ട് യേശു വന്ന് സ്നാനമേറ്റു. അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ സുവിശേഷം. ഒമ്പത് ദിവസത്തെ നൊവേനയുടെ ഒരുക്ക ദിനങ്ങളിലൂടെ കടന്നുപോയ ശേഷം ഇന്ന് നാം ഉണ്ണീശോയുടെ തിരുനാളിൻ്റെ വാർഷിക മഹോത്സവം സാഘോഷം കൊണ്ടാടുമ്പോൾ നിങ്ങൾക്കേവർക്കും ഈ തിരുനാൾ മഹോത്സവത്തിൻ്റെ എല്ലാ ആശംസകളും ഉണ്ണീശോയുടെ ഏറ്റവും നിറവോടുകൂടിയ അനുഗ്രഹങ്ങളും ഹൃദയപൂർവ്വം നേരുകയാണ്. ഈശോയെക്കുറിച്ചുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഒന്നാമത്തെ കാര്യം ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ച് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ യേശു ആരാണ് എന്നുള്ള ചിന്തയാണ്. രണ്ടാമത്തത് ഈ ഒരു തിരുനാൾ ദിവസത്തിൻ്റെ തീമായി ധ്യാന വിഷയമായിട്ട് നമുക്ക് നൽകിയിരിക്കുന്നത് യേശു എങ്ങനെയാണ് വളർന്നത്. യേശു ആരാണ്? പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകാം, പല ഉത്തരങ്ങളുണ്ടാകാം. കേരളത്തിൽ കുറച്ച് നാളുകളായിട്ട് നിരീശ്വരവാദികൾ എന്ന് സ്വയം പ്രഖ്യാപിക്കുന്നവർ പറയുന്നു യേശു എന്നത് ഒരു കെട്ടുകഥയാണ്, അങ്ങനെ ഒരു മനുഷ്യനെ ജീവിച്ചിരുന്നിട്ടില്ല. ചരിത്രകാരന്മാർ പറയുന്നു റോമൻ ഭരണത്തിൻ്റെ കീഴിൽ പാലസ്തീനായിൽ ജനിച്ച് വളർന്ന് കുറേ പേരെ തൻ്റെ ശിഷ്യരാക്കി അവസാനം രാജ്യദ്രോഹത്തിന് കുരിശിൽ തറയ്ക്കപ്പെട്ട ഒരു മനുഷ്യൻ.
ഇസ്ലാം മതത്തിൽ ഇങ്ങനെയൊരു അഭിപ്രായമുണ്ട്. ദൈവം അയച്ച പ്രവാചകന്മാരിൽ ഒരുവനാണ് ഈശോ, ഈസാ നബി എന്നവർ പറയുന്നു. മറ്റു മതവിശ്വാസികൾ പറയുന്നു ഈ ലോകത്തെ സ്നേഹിക്കാൻ പഠിപ്പിച്ച, തൻ്റെ ജീവിതം കൊണ്ട് സ്നേഹം എന്താണെന്ന് കാണിച്ചു തന്നൊരു ദിവ്യ ഗുരുവാണ് യേശു. ഇങ്ങനെ പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ യേശുവിനെ കുറിച്ചുണ്ട്. പക്ഷെ ആരാണ് യഥാർത്ഥത്തിൽ യേശു? ഇന്നത്തെ സുവിശേഷത്തിൽ പിതാവായിട്ടുള്ള ദൈവം നമുക്ക് നൽകുന്ന യഥാർത്ഥ ഉത്തരമുണ്ട്. ആരാണ് ഈശോ? ശ്രദ്ധിക്കണം, ലൂക്കായുടെ സുവിശേഷത്തിൽ ദൈവപിതാവ് യേശുവിനോട് പറയുന്ന ഒരു സ്ഥിരീകരണമായിട്ടാണ് ഈ ഒരു വാചകം കടന്നു വരുന്നത്. നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇതാണ് ഈശോ. ഇതാണ് യേശുവിൻ്റെ ഐഡൻറ്റിറ്റി, അസ്തിത്വം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ പ്രിയപുത്രൻ, ദൈവം പ്രസാദിച്ചിരിക്കുന്ന പ്രിയപുത്രൻ. ഇത് പരസ്യജീവിതം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് നടക്കുന്ന സമയത്താണ്, മാമോദീസയുടെ സമയത്താണ് ഈ ഒരു സ്ഥിരീകരണം ഉണ്ടാകുന്നത്, ഒരു കൺഫർമേഷൻ ഫ്രം ഗോഡ്. തൻ്റെ പിതാവിൽ നിന്നുള്ള സ്ഥിരീകരണം, ഇത് എൻ്റെ പ്രിയപുത്രനാണ്, നീ എൻ്റെ പ്രിയപുത്രനാണ്. ഇത് കഴിഞ്ഞയുടൻ എന്താണ് നടക്കുന്നത് നമുക്കറിയാം. മരുഭൂമിയിലെ പരീക്ഷയാണ്. 40 ദിനരാത്രങ്ങൾ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്ന യേശുനാഥൻ വാസ്തവത്തിൽ പരീക്ഷിക്കപ്പെടുന്നത് തൻ്റെ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് തന്നെയാണ്. ശരിക്കും നീ ദൈവപുത്രനാണോ എന്ന് ഈ സാത്താൻ, പിശാച് യേശുവിനോട് ചോദിക്കുകയാണ്, യേശുവിനെ പരീക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് നിന്റെ വിശപ്പടക്കണമെന്നും നീ പ്രശസ്തി നേടണമെന്നും നിന്റെ സഹനങ്ങളെ ഒഴിവാക്കണമെന്നും സാത്താൻ യേശുവിനെ പരീക്ഷിക്കുകയാണ്. പക്ഷേ ഈ പരീക്ഷണത്തിൽ പരാജയമടയാതിരിക്കാൻ യേശുവിനെ സഹായിക്കുന്നത് തൻ്റെ പിതാവ് കുറച്ചു മുമ്പ് നൽകിയ ആ ഒരു സ്ഥിരീകരണമാണ്. ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രിയപുത്രനാണ്, എന്നിൽ എൻ്റെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. ഇത് നടക്കുന്നത് എപ്പോഴാണെന്ന് നമ്മൾ ശ്രദ്ധിച്ചു. ഇത് യേശുവിൻ്റെ മാമോദീസയുടെ സമയത്താണ്. യേശു പ്രാർത്ഥിക്കുകയായിരുന്നു എന്നും ലൂക്കാ സുവിശേഷകൻ പ്രത്യേകം അറിയുന്നുണ്ട്. ഈ സമയത്താണ് യേശുവിൻ്റെ മേൽ ആത്മാവിൻ്റെ അഭിഷേകമുണ്ടാകുന്നത്. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ പരസ്യ ജീവിതത്തിലുടനീളം, യേശുവിന് പിന്നീടും പിശാച് പരീക്ഷിക്കപ്പെടുന്ന സമയത്തൊക്കെ, തൻ്റെ മരണത്തിൻ്റെ നിമിഷത്തിൽ പോലും യേശുവിനെ ശക്തിപ്പെടുത്തുന്നത് ഈ ഘടകങ്ങളാണ്. താൻ പിതാവിൻ്റെ പ്രിയപുത്രനാണെന്നും തന്നിൽ തൻ്റെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നുവെന്നുമുള്ള ആ ഒരു സ്ഥിരീകരണം, തന്നിലേക്ക് ഇറങ്ങി വന്ന ആത്മാവിൻ്റെ ആ ഒരു നിറവ്, ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നടക്കേണ്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മുടെ മാമോദീസയുടെ സമയത്ത് ആത്മാവിൻ്റെ നിറവ് നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാകുന്നുണ്ട്. മാമോദീസ സ്വീകരിച്ച എല്ലാവരിലേക്കും ദൈവത്തിൻ്റെ ആത്മാവ്, യേശുവിൻ്റെ ആത്മാവ് ഇറങ്ങി വന്നിട്ടുണ്ട്. മാമോദീസയുടെ നിമിഷങ്ങളിൽ എന്നോടും നിങ്ങളോടും നമ്മുടെ ദൈവം പറഞ്ഞിട്ടുണ്ട്, നീ എൻ്റെ പ്രിയപുത്രിയാണ്, നീ എൻ്റെ പ്രിയപുത്രനാണ്, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇത് നാം ഓർക്കാറുണ്ടോ? നമ്മുടെ മാമോദീസയെക്കുറിച്ച് എപ്പോഴൊക്കെ നമ്മൾ ഓർക്കാറുണ്ട്? സാധാരണ ഞാൻ പലരോടും ചോദിക്കാറുള്ള, പ്രത്യേകിച്ച് കുട്ടികളോടും മുതിർന്നവരോടും ചോദിക്കാറുള്ള ഒരു ചോദ്യം ഇതാണ്: നിങ്ങളുടെ മാമോദീസ തീയതി നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിങ്ങളുടെ ജന്മദിനം എപ്പോഴാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയും, ഇന്നാണ് എൻ്റെ ജന്മദിനം. പക്ഷെ നിങ്ങൾ മാമോദീസ സ്വീകരിച്ച തീയതി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ബർത്ത്ഡേ ഓർമ്മിക്കുന്നത് പോലെ, ആഘോഷിക്കുന്നത് പോലെ നാം ഓർത്തിരിക്കേണ്ട, നാം ആഘോഷിക്കേണ്ട ദിവസമാണ് നമ്മുടെ മാമോദീസയുടെ ദിവസം. നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എന്നാണ് എൻ്റെ മാമോദീസ എന്ന് ചോദിച്ചാൽ, ഇന്നലെയായിരുന്നു എൻ്റെ മാമോദീസ ദിനം. ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ട് ഇന്നലെ വൈകിട്ട് ഞാനും അലക്സ് അച്ഛനും ഞാൻ മാമോദീസ സ്വീകരിച്ച ആ ഒരു പള്ളിയിലെത്താനും, ഞാൻ മാമോദീസ സ്വീകരിച്ച ആ ഒരു മാമോദീസ തൊട്ടിയുടെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കാനും എനിക്കൊരു അനുഗ്രഹം ലഭിച്ചു. എൻ്റെ കൂട്ടുകാരനായ വികാരി അച്ഛൻ അന്നുണ്ടായിരുന്ന ആ മാമോദീസ രജിസ്റ്റർ എടുത്ത് എൻ്റെ മാമോദീസയുടെ ആ ഒരു കുറിയൊക്കെ എന്നെ കാണിച്ചു തന്നു. പ്രിയമുള്ളവരെ, നിങ്ങളെ ദൈവം പ്രിയപുത്രനെന്നും പ്രിയപുത്രി എന്നും പ്രഘോഷിച്ച, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആത്മാവ് നിറവായി ഇറങ്ങി വന്ന ആ ഒരു ദിവസം നിങ്ങൾ മറന്നു പോകരുത്.
ഇനി ആർക്കെങ്കിലും ഇപ്പോഴും നിങ്ങളുടെ മാമോദീസ ദിവസം ഓർക്കുന്നില്ലെങ്കിൽ, അറിയില്ലെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം കൂടെ ഈ ഒരു തിരുനാൾ ദിവസം ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്. അതുപോലെ തന്നെ മാമോദീസയിൽ നമുക്ക് ലഭിച്ച ആ ഒരു സ്ഥിരീകരണം ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവണം. യേശുവിൻ്റെ ജീവിതത്തിലും മാമോദീസയുടെ സമയത്ത് മാത്രമല്ല, പിന്നീട് രൂപാന്തരീകരണത്തിൻ്റെ സമയത്തും ദൈവം പ്രഘോഷിക്കുന്നുണ്ട്, നീ എൻ്റെ പ്രിയപുത്രനാണ്, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇതിന് പ്രാർത്ഥന വേണം. യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ആത്മാവിൻ്റെ നിറവുണ്ടാകുന്നതും സ്വർഗം തുറന്ന് ദൈവത്തിൻ്റെ സ്വരം മുഴങ്ങുന്നതും. നമ്മുടെ ഈ ജീവിതത്തിൽ പ്രാർത്ഥനയുണ്ടാകുമ്പോൾ, നമ്മുടെ ഈ ജീവിതത്തിൽ വചനത്തിൻ്റെ ധ്യാനമുണ്ടാകുമ്പോൾ ഈ ഒരു സ്ഥിരീകരണം വീണ്ടും വീണ്ടും കേൾക്കാനായിട്ട് നമുക്ക് സാധിക്കും. നീ എൻ്റെ പ്രിയപുത്രനാണ്, നീ എൻ്റെ പ്രിയപുത്രിയാണ്. കാരണം പ്രിയമുള്ളവരെ, ഈ ഒരു ഉറപ്പാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മരുഭൂമി അനുഭവങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൽ പിശാചിൻ്റെ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് നമുക്ക് ശക്തി പകരുന്നത് ഞാൻ ദൈവത്തിൻ്റെ പ്രിയപുത്രിയാണ്, പ്രിയപുത്രനാണെന്നുള്ള ആ ഒരു സ്ഥിരീകരണവും അതിൻ്റെ ബോധ്യങ്ങളുമാണ്. ഇതാണ് ഒന്നാമത്തെ ധ്യാനം. രണ്ടാമത്തെ ധ്യാനം ഞാൻ പറഞ്ഞതുപോലെ ഇന്നത്തെ ദിവസത്തിൻ്റെ വിഷയമായിട്ട് നമുക്ക് നൽകിയിരിക്കുന്നത് യേശു എങ്ങനെയാണ് വളർന്നത് എന്നുള്ള ആ ഒരു വാചകമാണ്. ലൂക്കായുടെ സുവിശേഷം 2-ാമത്തെ അധ്യായം 52-ാമത്തെ വാക്യത്തിൽ ഒറ്റൊരു വാചകത്തിൽ യേശുവിൻ്റെ 12 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള ആ ഒരു വളർച്ചയെ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്. അവിടുന്ന് ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. പ്രിയമുള്ളവരെ, ഉണ്ണീശോയോടുള്ള ഭക്തിയിൽ വളരുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈശോയെപ്പോലെ വളരുക എന്നുകൂടിയാണ്. നമ്മൾ ഓരോരുത്തരും യേശുവിനോടുള്ള ഭക്തിയിൽ വളരാനായിട്ട് ആഗ്രഹിച്ച് ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ അണയുന്നവരാണ്. ഉണ്ണീശോയോടുള്ള ഭക്തിയിൽ വളരുന്നതോടൊപ്പം തന്നെ ഉണ്ണീശോ വളർന്നു വന്നതുപോലെ നമ്മൾ വളരണം. ജ്ഞാനത്തിൽ നമ്മൾ വളരണം, പ്രായത്തിൽ നമ്മൾ വളരണം, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇഷ്ടത്തിൽ നാം വളർന്നു വരണം. ഇത് ജനിച്ചു വീണ നിമിഷത്തിൽ, മാമോദീസ സ്വീകരിച്ച നിമിഷത്തിൽ, നമ്മുടെ ഒരു നിഷ്കളങ്ക പ്രായത്തിൽ മാത്രമല്ല ദൈവം നമ്മളെ നോക്കിയിട്ട് പറയേണ്ടത്, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, നിന്നെ എനിക്കിഷ്ടമാണ്. നമ്മൾ 10 വയസ്സായാലും 15 വയസ്സായാലും 30 ആയാലും 60 ആയാലും 80 ആയാലും ദൈവം നമ്മളെ നോക്കിയിട്ട് പറയാൻ വേണ്ടിയിട്ട് സാധിക്കണം, നിന്നെ എനിക്കിഷ്ടമാണ്, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, യേശുവിനെ പോലെ വളരുക എന്നതുപോലെ തന്നെ യേശുവിനെ എന്നിൽ വളർത്താനുള്ളൊരു ഉത്തരവാദിത്വം കൂടി ഈ ഒരു തീർത്ഥാടന കേന്ദ്രം നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. ഈ ഒരു തിരുനാൾ നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. യേശുവിനെ പോലെ വളരുക, യേശുവിനെ നമ്മുടെ ഉള്ളിൽ വളർത്തുക. നമ്മൾ 9 ദിവസത്തെ നൊവേനയോട് കൂടിയിട്ടാണ്, ഒരുക്കത്തോടു കൂടിയിട്ടാണ് ഈ ഒരു തിരുനാൾ മഹോത്സവത്തിൽ എത്തിയത്. എന്തിനാണ് ഈ ഒരു 9 ദിവസം? അത് 10 ആയിക്കൂടെ, അതല്ലെങ്കിൽ ഒരു 12 ആയിക്കൂടെ, 19 ആയിക്കൂടെ? എന്തിനാണ് ഒരു 9 ദിവസം? നൊവേന എന്ന വാക്ക് വന്നിരിക്കുന്നത് ലത്തീൻ ഭാഷയിലുള്ള നോവേ എന്നുള്ളൊരു വാക്കിൽ നിന്നാണ്. അതിനർത്ഥം 9 എന്നാണ്. 9 ബന്ധപ്പെട്ടാണ് ഈ ഒരു നൊവേന വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് 9 എന്നുള്ളൊരു ചോദ്യത്തിന് ഒരു വ്യാഖ്യാനം ഇതാണ്. പരിശുദ്ധ അമ്മ യേശുവിനെ തൻ്റെ ഉദരത്തിൽ യേശുവിനെ വളർത്തി വലുതാക്കി പ്രസവിച്ചത് 9 മാസങ്ങൾ എടുത്തിട്ടാണ്. അമ്മയുടെ ഉദരത്തിൽ 9 മാസങ്ങൾ എടുത്തിട്ടാണ് യേശു വളർച്ച പൂർത്തിയാക്കിയിട്ട് പിറന്നു വീണത്. ഇതുപോലെ 9 നൊവേന ദിവസങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മുടെ ഉള്ളിൽ യേശു രൂപമെടുക്കണം, യേശു വളരണം. യേശുവിനെ വളർത്താനുള്ള ദിവസങ്ങളാണ് വാസ്തവത്തിൽ നൊവേനയുടെ ദിവസങ്ങൾ. നമുക്കെന്താണ് നൊവേനയുടെ ദിവസങ്ങൾ? അത് നമ്മൾ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ചില നിയോഗങ്ങൾ മാത്രം വെച്ച്, ജോലി സാധ്യതയോ അതല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രതയോ രോഗസൗഖ്യമോ അതല്ലെങ്കിൽ വിദേശത്ത് പോകാനുള്ള ചില നിയോഗങ്ങളൊക്കെ മാത്രമായിട്ട് നമ്മൾ 9 ദിവസത്തെ നൊവേനയെ ഒതുക്കി കളയുന്നുണ്ടോ? നമ്മളോട് തന്നെ ചോദിക്കാവുന്നൊരു ചോദ്യം ഇതാണ്. 9 ദിവസത്തെ നൊവേനകൾക്ക് ശേഷം ഞാനിവിടെ ഈ ഒരു തിരുനാളിന് എത്തി നിൽക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ യേശു രൂപപ്പെട്ടിട്ടുണ്ടോ? രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന, ഞാനുമായിട്ട് ഇടപെടുന്ന മനുഷ്യർക്ക് എൻ്റെ വാക്കുകളിൽ, എൻ്റെ പ്രവൃത്തികളിൽ, എൻ്റെ പെരുമാറ്റങ്ങളിൽ, എൻ്റെ മനോഭാവങ്ങളിൽ യേശുവിനെ കാണാനും യേശുവിനെ കേൾക്കാനും
യേശുവിനെ അനുഭവിക്കാനും സാധിക്കും. അപ്പോഴാണ് നൊവേന പൂർത്തിയായി നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുക. അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് രണ്ടാമതൊരു നൊവേന കൂടി നിങ്ങൾ ആരംഭിക്കുക. ഇനിയുള്ള 9 ദിവസങ്ങളിൽ യേശുവിൻ്റെ വചനത്തെ, യേശുവിൻ്റെ മനോഭാവത്തെ, യേശുവിൻ്റെ ചിന്തകളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ വളർത്തി ഒരു യേശുവിന് ഞാൻ പിറവി കൊടുക്കുമെന്ന്, എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും എൻ്റെ സമൂഹത്തിലും ഞാൻ യേശുവിന് പിറവി കൊടുക്കുമെന്നുള്ളൊരു തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. ആ ഒരു തീരുമാനമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ണീശോയുള്ള അനുഗ്രഹം ഏറ്റവും കൂടുതലായിട്ട് ലഭ്യമാകുന്ന, നിറയുന്ന ഒരവസരമായിട്ട് മാറുക. നിങ്ങൾക്കേവർക്കും ആരാണ് യേശു എന്നുള്ള ഒരു ബോധ്യത്തിൽ വളരാനായിട്ട്, യേശു വന്നതുപോലെ വളരാനായിട്ടും, യേശുവിനെ നമ്മുടെ ഉള്ളിൽ വളർത്താനായിട്ടും ഈ ഒരു തിരുനാൾ ഇടയാകട്ടെ, അനുഭവമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഉണ്ണീശോയുടെ അനുഗ്രഹങ്ങൾ, ആത്മീയമായിട്ടുള്ള അനുഗ്രഹങ്ങൾ, അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും ഭൗതിക അനുഗ്രഹങ്ങൾ ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്നു. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്നുകൊണ്ട് വിശ്വാസികളുടെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. ദൈവത്തിൻ്റെ പുത്രീപുത്രന്മാരാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ലോകം മുഴുവൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഇടയനായ ദൈവമേ, അങ്ങേ തിരുസഭയെ നയിക്കുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെയും ഞങ്ങളുടെ രൂപത അധ്യക്ഷനെയും മറ്റെല്ലാ അഭിഷിക്തരെയും ആടുകളുടെ മനമുള്ള ഇടയന്മാരാക്കി മാറ്റണമേ. തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന അജഗണത്തെ വിശ്വാസത്തിൻ്റെ പാതയിലൂടെ വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ വേണ്ട എല്ലാവിധ അനുഗ്രഹങ്ങളും ഇവരുടെ മേൽ ചൊരിയണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹതാത, ഈ ദിവ്യബലിയിൽ പങ്കുചേരുന്ന ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഉണ്ണീശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളർന്നതുപോലെ അങ്ങേ തിരുഹിതത്തിന് അനുസൃതമായി ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് നന്മയിൽ വളരുവാനും ഉറച്ച വിശ്വാസത്തിൻ്റെ ഉടമകളായി തീരുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേൾക്കണമേ. ദൈവമേ, സാമ്പത്തിക ക്ലേശങ്ങളാലും പലവിധ രോഗങ്ങളാലും നിരാശയിലും പൈശാചിക പീഡകളിലും കഴിയുന്ന എല്ലാ മക്കളെയും കടാക്ഷിക്കുകയും കണ്ണുകൾ കാണാത്തതും ചെവികൾ കേൾക്കാതെയും കഴിയുന്ന മക്കൾക്ക് ഉണ്ണീശോയുടെ അവർണ്ണനീയമായ സ്നേഹവും കൃപയും അവരുടെ ജീവിതങ്ങളെ പ്രത്യാശയിലും വിശ്വാസത്തിലും നിറയ്ക്കുകയും അതുവഴി സ്വർഗരാജ്യം മാത്രം ലക്ഷ്യമാക്കി മുന്നേറുവാൻ ഇവരെ പ്രാപ്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹനിധിയായ ഉണ്ണീശോയെ, ലോകം മുഴുവനുമുള്ള എല്ലാ കുഞ്ഞുമക്കളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഇസ്രായേൽ, ആമാസ് എന്നിവിടങ്ങളിൽ നടക്കുന്ന യുദ്ധക്കെടുതികളെയും ദാരിദ്ര്യത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും കഴിയുന്ന മക്കളെയും പഠിക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളെയും ഉണ്ണീശോയുടെ പ്രത്യേകമായ കരുണയും സ്നേഹവും കൃപയും കൊണ്ട് അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹനിധിയും കരുണാമയനുമായ ഉണ്ണീശോയെ, കുഞ്ഞുമക്കളില്ലാതെ വിഷമിക്കുന്ന ഒട്ടനേകം ദമ്പതിമാരെ ഈ ദിവ്യബലിയിൽ ഞങ്ങൾ കാഴ്ചയർപ്പിക്കുന്നു. അവർക്ക് സന്താന സൗഭാഗ്യം നൽകി പരിശുദ്ധാത്മാവിൻ്റെ കൃപയുള്ള കുടുംബമാക്കി മാറ്റുവാൻ ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവമേ, മരണം മൂലം ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രാർത്ഥിക്കുവാൻ ആരാരുമില്ലാതെ ആത്മാക്കളെയും ഇവരുടെ ഇഹലോകത്തിൽ വന്നുപോയ എല്ലാ വീഴ്ചകൾക്കും മാപ്പ് നൽകി പരിശുദ്ധ മറിയത്തോടൊപ്പം സകല വിശുദ്ധരോടും മാലാഖമാരോടുമൊത്ത് അങ്ങയെ നിത്യമഹത്വപ്പെടുത്തുവാനുള്ള ഭാഗ്യമരളണമെന്ന്
അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ, ഈ ദിവസങ്ങളിൽ ദിവ്യബലി അർപ്പിക്കുന്നതിനായി കടന്നു വന്ന എല്ലാ വൈദികരെയും പ്രത്യേകമായി അവരുടെ എല്ലാ നിയോഗങ്ങളെയും ഞങ്ങൾ കാഴ്ചവെക്കുന്നു. അവർക്ക് വേണ്ട എല്ലാവിധ ആത്മീയവും ശാരീരികമായ എല്ലാ കൃപകളും കൊണ്ട് നിറയ്ക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം മൗനമായി നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അപേക്ഷകൾ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഇന്ന് ഈ ദിവ്യബലിയിൽ പങ്കെടുക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും, നിങ്ങളോടൊപ്പമായിരിക്കുന്ന കുഞ്ഞുങ്ങളെയെല്ലാം, നമ്മുടെ പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടുള്ള കുഞ്ഞുങ്ങൾ, നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ള കുടുംബങ്ങൾ, അവരെല്ലാവരെയും നമുക്ക് ഈ ആൾത്താരിൽ സമർപ്പിച്ചുകൊണ്ട് ഉണ്ണീശോയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളിലേക്ക് അങ്ങേ കാരുണ്യത്തിൻ്റെ ചെവി ചായ്ക്കുകയും അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരുടെ പ്രാർത്ഥനകൾ കനിവാർന്ന് ശ്രവിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ഈ വേദിയിൽ സ്വീകാരമാ ഈ വേളയിൽ ജീവനേകും പങ്കുവെപ്പിൽ ഒന്നു ചേർന്നിടാ കാഴ്ചയേകിടാ ഇന്ന് പൂർണ്ണമായി നൽകാം കാഴ്ചയേകിടാ ഈ വേദിയിൽ സ്വീകാരമാ ഈ വേളയിൽ ജീവനേകും പങ്കുവെപ്പിൽ ഒന്നു ചേർന്നിടാ കാഴ്ചയേകിടാ ഇന്ന് പൂർണ്ണമായി നൽകാം കണ്ണിക്കണങ്ങളാൽ കഴുകിടാ ആവിനി മറിയത്തെ പോലെ ഞാൻ സ്വീകരിച്ചിടണേ എന്നെ പൂർണ്ണമാ കണ്ണിക്കണങ്ങളാൽ കഴുകിടാ പാവിനി മറിയത്തെ പോലെ ഞാൻ സ്വീകരിച്ചിടണേ എന്നെ പൂർണ്ണമാ. പ്രിയ സഹോദരരെ, എൻ്റെ നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവിന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെയും അവിടുത്തെ തിരുസഭ മുഴുവന്റെ നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. യഥാർത്ഥ ആരാധനയുടെയും ശാന്തിയുടെയും ഇടയവനായ ദൈവമേ, ഈ കാഴ്ചദ്രവ്യം വഴി അങ്ങേ മഹിമ അർഹമാം വിധം ഞങ്ങൾ ആദരിക്കാനും ദിവ്യരഹസ്യങ്ങളുടെ ഭാഗഭാഗിത്വം വഴി സർവാത്മന വിശ്വസ്തയോടെ ഐക്യപ്പെടാനും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ.
കർത്താവ് നിങ്ങളോടുകൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. എന്തെന്നാൽ ക്രിസ്തുവിൽ ഞങ്ങളുടെ രക്ഷയുടെ രഹസ്യം ജനതകളുടെ പ്രകാശമായി അങ്ങ് വെളിപ്പെടുത്തുകയും ഞങ്ങളുടെ മർത്യപ്രകൃതിയുടെ സത്തയിൽ അവിടുന്ന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിടുത്തെ അമർത്യതയുടെ നവ്യമഹിമയാൽ ഞങ്ങളെ സമുദ്ധരിക്കുകയും ചെയ്തുവല്ലോ. ആകയാൽ മാലാഖമാരോടും പ്രധാന മാലാഖമാരോടും ഭദ്രാസനന്മാരോടും അധീശന്മാരോടും സ്വർഗീയ സൈന്യത്തിന്റെ എല്ലാ വൃന്ദങ്ങളോടുമൊത്ത് അവിരാമം പ്രകീർത്തിച്ചുകൊണ്ട് അങ്ങേ മഹത്വത്തിന്റെ ഗീതം ഞങ്ങൾ ആലപിക്കുന്നു. പരിശുദ്ധൻ, പരിശുദ്ധൻ, സൈന്യങ്ങൾ തൻ കർത്താവാം ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ. മഹിമകളാൽ നിറഞ്ഞു മഹിയും വിണ്ടലവും, നിരുപമമങ്ങി മഹിമകളാൽ നിറഞ്ഞു മഹിയും വിണ്ടലവും. ഓശാന ഓശാന അത്യുന്നതങ്ങളിൽ ഓശാന. തിരുനാമത്തിൽ വരുവോരേറ്റം ധന്യനുമായി, കർത്താവിൻ തിരുനാമത്തിൽ വരുവോരേറ്റം ധന്യനുമായി. ഓശാന ഓശാന അത്യുന്നതങ്ങളിൽ ഓശാന. ഓശാന അത്യുന്നതങ്ങളിൽ ഓശാന. കർത്താവേ, അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. അങ്ങ് സൃഷ്ടിച്ച സർവ്വചരാചരങ്ങളും സമുചിതമായി അങ്ങേ വാഴ്ത്തുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തു വഴി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും പ്രവർത്തനത്താലും അങ്ങ് പ്രപഞ്ചം ഉജ്ജീവിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യുന്നു. സൂര്യോദയം മുതൽ അസ്തമയം വരെ നിർമ്മലമായൊരു ബലി അങ്ങേ നാമത്തിന് അർപ്പിക്കപ്പെടേണ്ടതിന് ഒരു ജനത്തെ ഒരുമിച്ച് കൂട്ടുന്നതിൽ നിന്ന് അങ്ങ് വിരമിക്കുന്നില്ല. അതുകൊണ്ട് കർത്താവെ, താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. വിശദീകരിക്കാനായി അങ്ങേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ തിരുമുൽ കാഴ്ചകൾ അതേ ആത്മാവാൽ പവിത്രമാക്കാൻ കനിയണമേ. അങ്ങനെ ഇവ അങ്ങേ ദിവ്യപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുത്തെ കൽപ്പനയനുസരിച്ച് ഈ ദിവ്യരഹസ്യങ്ങൾ ഞങ്ങൾ ആഘോഷിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി
അർപ്പിക്കാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു. അപ്രകാരം തന്നെ അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിൻ്റെ രഹസ്യം. ഉദ്ധാനം ചെയ്തു നീ ഞങ്ങൾക്ക് ജീവനേകി. വരണേ വിമോക്താവാ, മഹിമപ്രതാപമോടെ വരണേ വിമോക്താവാ, മഹിമപ്രതാപമോടെ. അതിനാൽ കർത്താവെ, അങ്ങേ പുത്രൻ്റെ രക്ഷാകരമായ പീഡാസഹനവും മഹനീയമായ ഉയർപ്പും സ്വർഗാരോഹണവും ഓർത്തുകൊണ്ടും അവിടുത്തെ പ്രത്യാഗമനം പ്രതീക്ഷിച്ചുകൊണ്ടും ജീവദായകവും പരിപാവനവുമായ ഈ ബലി കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് അങ്ങേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു. അങ്ങേ സഭയുടെ ഈ ബലി തൃക്കൺ പാർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ബലിയിൽ പ്രസാദിക്കാൻ അങ്ങ് ആഗ്രഹിച്ച ബലിവസ്തു അംഗീകരിച്ച് അങ്ങേ തിരുക്കുമാരൻ്റെ ശരീരരക്തങ്ങളാൽ പരിപോഷിതരായും അവിടുത്തെ പരിശുദ്ധാത്മാവാൽ പരിപൂരിതരായും ഞങ്ങൾ ക്രിസ്തുവിൽ ഒരു ശരീരവും ഒരാത്മാവുമായി തീരാൻ അനുഗ്രഹിക്കണമേ. അവിടുന്ന് ഞങ്ങളെ അങ്ങേക്കുള്ള നിത്യമായൊരു കാണിക്കയായി തീർക്കുമാറാകട്ടെ. അങ്ങനെ അങ്ങേ തിരഞ്ഞെടുക്കപ്പെട്ടവരോടൊത്ത് അവകാശം ഞങ്ങൾക്ക് ലഭിക്കാൻ ഇടയാക്കണമേ. വിശിഷ്യ ദൈവമാതാവായ ഏറ്റവും പരിശുദ്ധ കന്യകാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യൗസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പസ്വലന്മാരോടും മഹിമയേറിയ രക്തസാക്ഷികളോടും എല്ലാ വിശുദ്ധരോടുമൊത്ത് അങ്ങേ സന്നിധിയിലുള്ള ഇവരുടെ നിരന്തര മധ്യസ്ഥത്താൽ സഹായം കൈവരുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ അനുരഞ്ജനത്തിന് ഈ ബലി സർവ്വരോഗത്തിൻ്റെയും ശാന്തിയും രക്ഷയും പരിപോഷിപ്പിക്കുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങേ ദാസനായ ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ പീറ്റർ പോൾ മെത്രാനോടും മെത്രാൻ പദവിയിലുള്ളവരോടും വൈദികഗണത്തോടും അങ്ങ് നേടിയെടുത്ത സകല ജനങ്ങളോടുമൊത്ത് ഈ ഭൂമിയിൽ തീർത്ഥാടനം ചെയ്യുന്ന അങ്ങേ സഭയെ വിശ്വാസത്തിലും സ്നേഹത്തിലും ഉറപ്പിക്കുവാൻ കഴിയണമേ. അങ്ങേ തിരുമുമ്പിൽ നിൽക്കുവാൻ അങ്ങ് തിരുവുള്ളമായ ഈ കുടുംബത്തിൻ്റെ അപേക്ഷകൾ ദയാപൂർവം കേട്ടറിയണമേ. കാരുണ്യവാനായ പിതാവേ, എല്ലായിടത്തും ചിതറിക്കിടക്കുന്ന അങ്ങ് എല്ലാ മക്കളെയും അങ്ങിലേക്ക് ദയാപൂർവം ഒന്നിപ്പിക്കണമേ. ഞങ്ങളുടെ മൃതിയടഞ്ഞ സഹോദരരെയും അങ്ങയെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയ എല്ലാവരെയും അങ്ങേ രാജ്യത്തിൽ ദയാപൂർവം പ്രവേശിപ്പിക്കണമേ. അവിടെ ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങളായിരിക്കുന്നതോടൊപ്പം അങ്ങേ മഹത്വത്താൽ നിത്യമായി സംതൃപ്തരാക്കപ്പെടുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴിയാണല്ലോ സകല നന്മകളും അങ്ങ് ലോകത്തിൻ്റെ മേൽ വർഷിക്കുന്നത്.
ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. രക്ഷാകരമായ കൽപ്പനകളാൽ ഉദ്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്കേറ്റുപാടാം. സ്വർഗത്തിൽ വാഴും ഞങ്ങൾ തൻ താതാ, നിൻ നാമം പൂജിതമായിടേണം. വരണം നിൻ രാജ്യം സ്വർഗത്തിലെ പോൽ നിന്നുള്ളം പാരിലുമായിടേണം. അന്നോ വേണ്ടുന്നോ ആഹാരമിന്നും ഞങ്ങൾക്കു നൽകുമാറായിടേണം. അന്യർതൻ ദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ തൻ ദ്രോഹവും നീ ക്ഷമിക്കാം. പാപപരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നു നീ കാത്തിടേണം. കർത്താവേ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്ന് നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാവുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാവുകയും ചെയ്യുമാറാകട്ടെ. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നുവെന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശുക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കനിയണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പരസ്പരം സമാധാനം ആശംസിക്കാം. പാപങ്ങൾ നീക്കും കുഞ്ഞാടെ കനിയേണേ ഞങ്ങളിൽ. ലോക പാപങ്ങൾ നീക്കും കുഞ്ഞാടെ കനിയേണേ ഞങ്ങളിൽ. ലോക പാപങ്ങൾ നീക്കും കുഞ്ഞാടെ ഞങ്ങൾക്കു ശാന്തി നൽകണേ. ദൈവത്തിൻ കുഞ്ഞാടിതാ, ലോകത്തിൻ പാപങ്ങൾ നീക്കുന്നവൻ. ദിവ്യ കുഞ്ഞാടിൻ ഏവരും നിൽ ക്ഷണിതാക്കളായവർ അനുഗ്രഹീത. ഭവനത്തിൽ വരുവാൻ യോഗ്യത എനിക്കില്ല. അവിടുന്ന് ചെയ്ത അതുമാത്രം മതി എന്റെ ആത്മാവ് സുഖനേടുവാൻ. അവിടുന്ന് ചെയ്ത അതുമാത്രം മതി എന്റെ
ആത്മാവ് സുഖമേടുവാൻ. ക്രിസ്തുവിൻ്റെ തിരുശരീരവും രക്തവും എന്നെ നിത്യജീവിതത്തിനായി സമർപ്പിക്കുക. സ്നേഹം അപ്പമായി മൊഴിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ, സഹനങ്ങളാനന്ദമാകുന്നിതാ, നോവുകൾ മധുരമായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്റെ യേശുനാഥൻ തൻ ജീവനിൽ പോലും നൽകുന്നിതാ. സ്നേഹം അപ്പമായി മുറിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ, സഹനങ്ങളാനന്ദമാകുന്നിതാ, നോവുകൾ മധുരമായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്റെ യേശുനാഥൻ തൻ ജീവനെ പോലും നൽകുന്നിതാ. സ്നേഹത്തിലർത്ഥം ഞാൻ കാണുന്നിതാ, ഈ തിരുവോസ്തിയിൽ ത്യാഗത്തിനാഴം ഞാൻ അറിയുന്നിതാ, ഈ ദിവ്യകൂദാശയിൽ. ഹൃദയം നാഥനായി നൽകാം ഈ സ്നേഹകൂദാശയിൽ, അഭയം നാഥനിലെന്നാ മഹിയും ഭാഗ്യമതല്ലോ. ഓരോ നിമിഷവുമെന്നിൽ സ്നേഹം തൂകിടും നാഥൻ, ആരും നൽകാത്ത സ്നേഹം നാഥൻ നൽകിയിടും. സ്നേഹം അപ്പമായി മൊഴിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ, സഹനങ്ങളാനന്ദമാകുന്നിതാ, നോവുകൾ മധുരമായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്റെ യേശുനാഥൻ തൻ ജീവനെ പോലും നൽകുന്നിതാ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, വിവിധ മാർഗങ്ങളിലൂടെ പരിപാലിക്കപ്പെടുന്ന അങ്ങേ ജനം ഇപ്പോഴും വരും കാലത്തും അങ്ങേ കാരുണ്യത്തിൻ്റെ സൗഖ്യം അനുഭവിക്കുമാറാകട്ടെ. അങ്ങനെ കടന്നു പോകുന്ന വസ്തുക്കളുടെ അനിവാര്യമായ സമാശ്വാസത്താൽ ശക്തിപ്പെട്ട് ശാശ്വതമായവയ്ക്ക് വേണ്ടി കൂടുതൽ വിശ്വസ്തയോടെ പരിശ്രമിക്കാനിടയാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചു. എല്ലാവരും ഒരു മിനിറ്റ് ഇരിക്കുക. ഇന്ന് നാം ഈ ബിക്കർണഘട്ടെ ഇൻഫന്റ് ജീസസ് പള്ളിയിൽ ഉണ്ണിമിശിഹായുടെ വാർഷിക മഹോത്സവം കൊണ്ടാടുമ്പോൾ ഇവിടുത്തെ സുപ്പീരിയർ ഫാദർ മെൽവിൻ്റെയും ഷ്രൈൻ പാസ്റ്റർ ഫാദർ സ്റ്റീവൻ പെരേരയുടെയും പേരിൽ, ബാക്കിയുള്ള അച്ഛന്മാരുടെയും ബ്രദർമാരുടെയും എല്ലാവരുടെയും പേരിൽ ഇവിടെ വന്നുകൂടിയ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ണീശോയുടെ തിരുനാളിൻ്റെ സർവ്വമംഗളങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെല്ലാവരും നേരുകയാണ്. വളരെ വളരെ നന്ദിയുണ്ട്, സന്തോഷമുണ്ട് ഇത്രയും സംഖ്യയിൽ നിങ്ങളിവിടെ വന്നത് കാണുമ്പോൾ. ഉണ്ണീശോയോടുള്ള നിങ്ങളുടെ ഭക്തിയും ബഹുമാനവും എന്നും വർദ്ധിക്കട്ടെ എന്നും ഉണ്ണീശോയുടെ അനുഗ്രഹങ്ങൾ വഴി നമ്മുടെ കുടുംബങ്ങൾ ഭക്തിയുടെയും സ്നേഹത്തിൻ്റെയും നിറവിടമാകട്ടെ എന്നും ഞങ്ങൾ നിങ്ങൾക്ക് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. So once again, happy feast to all of you. Happy feast. ಈ ಬಾಲಯೇಸುವಿನ ಪುಣ್ಯಕ್ಷೇತ್ರದ ವಾರ್ಷಿಕ ಮಹೋತ್ಸವಕ್ಕೆ ಬಂದ ನಿಮಗೆಲ್ಲರಿಗೂ ಧನ್ಯವಾದಗಳು. ಬ್ರದರ್ ಜಸ್ವಿನ್ ರವರು ನಿಮ್ಮದೇ ಭಾಷೆಯಲ್ಲಿ ನಿಮಗೆ ಹಬ್ಬದ ಶುಭಾಶಯಗಳನ್ನು ಕೋರಿದರು. ಡಿಯರ್ ಫಾದರ್ಸ್, ಫಾದರ್ ಅಲೆಕ್ಸ್, ದ ಮೈನ್ ಸೆಲೆಬ್ರೆಂಟ್, and Father Milton for preaching the word of God, and Father Manoj, Father Justin and Father Vibin for concelebrating at this Eucharist. We are grateful to you and we invoke God's abundant blessings on you. Let's give a round of big applause to them. And we would like to mention Father Vibin, Betharam Fathers, in a special way. Every Thursday they come here to celebrate the Eucharist and preach the word of God and conduct Infant Jesus Novena. So we invite you, all of you, to participate in this novena on every Thursday at 4 p.m. at this shrine. And also we would like to thank the choir, not only today, but every Thursday they make it a point to come here and to sing and help the devotees to raise their hearts and minds in singing and praising God. ಈಗ ಬಲಿಪೂಜೆ ಆದಮೇಲೆ ನಿಮಗೆಲ್ಲರಿಗೂ ಅಲ್ಲಿ ತರಕಾರಿ ಊಟ ಇದೆ, ವೆಜಿಟೇರಿಯನ್ ಮೀಲ್ ಇಸ್ ರೆಡಿ. ನೀವೆಲ್ಲರೂ ಈ ಊಟವನ್ನು ಸ್ವೀಕರಿಸಬೇಕು, ಬಾಲಯೇಸುವಿನ ಆಶೀರ್ವಾದಗಳಿಗೆ ಪಾತ್ರರಾಗಬೇಕು ಎಂದು ನಿಮ್ಮನ್ನು ಕೇಳಿಕೊಳ್ಳುತ್ತೇವೆ. In a special way we would like to thank all the donors and volunteers who have helped us to have this feast and make all the necessary arrangements. We pray for you, we pray for your families. May the Infant Jesus bless you, your families, your intentions and your business too. Once again, happy feast. Thank you. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. ഉണ്ണീശോയോടുള്ള നൊവേന അനുഗ്രഹ പ്രാർത്ഥന. ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ, എല്ലാ ശിശുക്കളെയും അനുഗ്രഹിക്കണമേ, യുവജനങ്ങളെ പരിപാലിക്കണമേ, വൃദ്ധരെ സംരക്ഷിക്കണമേ, എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും ദുർഭാഗ്യങ്ങളും അകറ്റണമേ, രോഗികളെ സുഖപ്പെടുത്തുകയും മുറിവേറ്റ മനസ്സുകളെ ആശ്വസിപ്പിക്കുകയും കഠിന ഹൃദയർക്ക് മാനസാന്തരം നൽകുകയും ചെയ്യണമേ.
അങ്ങേ പരിശുദ്ധാത്മാവിന്റെ നിറവ് നൽകി വരദാന ഫലങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളുടെ സ്നേഹത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഉണ്ണീശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാക്കണമേ. അങ്ങയുടെ സഹായം തേടി വരുന്ന ഞങ്ങളുടെ അപേക്ഷകൾ ഓർത്ത് പ്രാർത്ഥിക്കാം. സ്വീകരിച്ച് അങ്ങയുടെ തിരുമനസ്സുതരണം അനുഗ്രഹിക്കണമേ. അനുദിന ജീവിതത്തെ നിങ്ങളെ നയിക്കുവാനും സംരക്ഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഉണ്ണീശോ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളുടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. നിൻ പൊന്നോ മത്സുതനാ ഈശോ മിശിഹാ വഴിയാ ഏകീടണമേ അമ്മേ നൽവരങ്ങൾ. അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. വിശുദ്ധ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.